സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൗന്ദര്യലഹരി ശ്ലോകം 51 മുതൽ 60 വരെ. ശിവേ ശൃംഗാരാദ്ര തദിതരജനേ കുൽസനവര സരോഷാ ഗംഗായാം ഗിരിശനയനേ വിസ്മയവതീ ഹരാഹിഭ്യോബീത സരസിരുഹ സൗഭാഗ്യജനനീ സഖീഷു സ്മേരാത്തെ മയി ജനനി ദൃഷ്ടി സകരുണാ ഗദേ കർണാഭ്യർണം ഗരുദൈവ പശ്മാണി ദദതി പുരാംബേത്തുച്ചിത്ത പ്രശമരസവിദ്രാവണഫലേ ഇമേ നേത്രേ ഗോത്രാദരവതി കുലോത്തം സകലികേ തവാകർണാകൃഷ്ടസ്മരശരവിലാസം കലയതാ വിഭക്തത്രൈവർണ്യം വ്യതികരിതലീലാഞ്ജനതയാ വിവാദി ത്വന്നേത്ര ഹൃദയമിതമീശാനദയിതേ പുനഃസ്രഷ്ടും ദേവാൻ ദ്രുഹിണഹരിരുദ്രാനുഭരതാൻ രജസത്വം ബിഭ്രത്തമയിതി ഗുണാനാം ത്രയമിവ പവിത്രീകർത്തുന്ന പശുപതി പരാധീന ഹൃദയേ ദയാമിത്രൈ നേത്രൈഃ അരുണധവള ശ്യാമരുചിഭി നദശോണോ ഗംഗാ തപനതനയേതി ധ്രുവമമും ത്രയാണാം തീർത്ഥാനാം ഉപനയസി സംഭേദമനഘം നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുഃ സന്തഃ ധരണിധരരാജന്യതനയേ ത്വദുന്മേഷാജാതം ജഗതിദമശേഷം പ്രളയത പരിത്രാതും ശങ്കേ പരിഹൃത നിമേഷാസ്തവ ദൃശാ തവാഭർണേ കർണേ ജപനയന പൈശൂന്യജഗിതാ നിലീയന്തേ തോയേ നിയതമനിമേഷാശഫരിക ഇയം ച ശ്രീബദ്ധച്ഛതപുടകവാടം കുവലയം ജഹാദി പ്രത്യൂഷേ നിശിച വിഘടയ്യ പ്രവിശതി ദൃശാദ്രാഘീയസ്യ ദരദളിത നീലോൽപലരുജാ ദവീയാം സംദീനം സ്നഭയ കൃപയ മാമഭിശിവേ അനേനയം ധന്യോ ഭവതി ന ച തേ ഹാനിര്യദാ വനേ വാ ഹർമ്യേ വാ സമകര നിഭാതോ ഹിമകരാ അരാളം തേ പാളീയുഗളമകരാജന്യതനയേ ന കേഷാം ആദത്തേ കുസുമശരകോദണ്ഡകുതുകം തിരച്ചീനോ യത്ര ശ്രവണപദമുല്ലംഘ്യ വിലസൻ അഭാംഗവ്യാസംഗോ ദിശ ദിശരസന്ധാനദിഷണാം സ്ഫുരദ്ഗണ്ഡാഭോഗപ്രതിഫലിത താടങ്കയുഗളം ചതുശ്ചക്രം മന്യേ തവ മുഖമിദം മന്മദരഥം യമാരുഹ്യ ദൃഹ്യത്യവനിരഥം അർക്കേന്ദുചരണം മഹാവീരോമാര പ്രമഥപദയേ സഞ്ചിതവദേ സരസ്വത്യാ സൂക്തിഃ അമൃതലഹരി കൗശലഹരിഃ പിബദ്ധ്യാ സർവാണി ശ്രവണചുളുകാഭ്യാം അവിരളം ചമത്കാരശ്ലാഘാചലിത ശിരസഃ കുണ്ഡലഗണോ ജനത്കാരൈസ്താരൈഃ പ്രതിവചനം ആജഷ്ടൈവ തേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.